Welcome back to the thumb blocks. So, now, you first video, sorry, bottle works. I got nothing. You guys can bottle works introduction. This is the one. I will tell you. I think that will be a good idea. I will be very. Are you changing video? Start it up. Okay. Niva. Hi. Welcome back to the thumb blocks. Okay. Now, you guys, this bottle works introduction. അപ്പൊ ഇത് കൊറോണ സമയത്ത് നിങ്ങൾ ചെയ്ത കുറച്ച് ഇമ്പോർട്ടൻ്റ് വർക്ക്സ് ആണ്. അപ്പോ ഇത് ഞങ്ങൾ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ ചെയ്യുന്ന ഒരു ബോട്ടിൽ വർക്ക് ആണ്. ഇത് സിഡിയോട് ചെയ്തതാണ്. നമ്മൾ സിഡി പ്രോക്ക് ചെയ്തിട്ട് സിസറോണ്ട് എന്തെങ്കിലുമൊക്കെ പ്രോക്ക് ചെയ്ത് നമ്മൾ ഫെവിക്കോളിൻ്റെ മതി, ഫെവിക്കോളിൻ്റെ ജസ്റ്റ് പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. അതേമാതിരി ഫ്രണ്ടിൽ നമ്മൾ ഈ ഗ്ലിറ്റർ പൗഡർ ഉണ്ടായിരിക്കും, ഗ്ലിറ്റർ പൗഡർ ജസ്റ്റ് സ്പ്രേ ചെയ്യാം. മേലെ ജസ്റ്റ് വീണ്ടും ഒരു കോട്ടിങ് കൊടുക്കുക ഫെവിക്കോൾ, അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ഗ്ലിറ്റർ നമ്മളുടെ കയ്യിൽ തന്നെ വരുന്നുണ്ടായിരിക്കും. പിന്നെ നമ്മൾ കുറച്ചും കൂടി അട്രാക്റ്റീവ് ആവാനായിട്ട് നമ്മൾ മെറ്റാലിക് കളർ സിൽവർ ഡസ്റ്റ് ഇല്ലേ, അത് നമ്മൾ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. അതുമായി നിങ്ങൾക്ക് വേണമെങ്കിൽ സീഡിലും ചെയ്യാൻ ഞാൻ ചെയ്തിട്ടുണ്ട്, ബ്രഷ് കൊണ്ട് ചെയ്ത്. പിന്നെ അടുത്തത് പറയുമ്പോൾ ഇതാണ്, ഇതൊരു ബ്ലൂ ബോട്ടിൽ ചെയ്തിട്ട് അമ്മ ചെയ്തതാണ്. അമ്മേൻ്റെ കുറച്ച് മിററ് ഉണ്ടായിരുന്നു, അത് എടുത്തു. പിന്നെ ഇങ്ങനത്തെ സ്റ്റോൺ, അപ്പോൾ ഇങ്ങനെ ഡിസൈൻ ചെയ്തു. ഇതൊക്കെ ഡ്രസ്സ് നമുക്ക് കിട്ടിയതാണ്. ഇതൊക്കെ എൻ്റെ ചെറുപ്പത്തെ ഇതൊക്കെ കുറച്ച് ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അപ്പോൾ ഇത് അമ്മ ചെയ്തതാണ്. ബ്ലൂ കളർ അങ്ങനെ ബോട്ടിൽ അത് അവൾ ചെയ്തതാണ്. സാനിറ്റൈസർ ബോട്ടിൽ പ്ലാസ്റ്റിക് ആണ്. അത് ഇതേമാരത്തെ സാധനങ്ങൾ കൊണ്ട് തന്നെ അവൾ ചെയ്ത് ഇങ്ങനത്തെ സ്റ്റോൺസ് ഒക്കെ ഉണ്ടായിരുന്നു. ഒറ്റയ്ക്ക് ചെയ്താണ് അവൾക്ക്. അവൾക്ക് ഇഷ്ടമായി. ഇവിടെ എല്ലാവർക്കും ബോട്ടിൽ വർക്ക്സ് കൊണ്ടൊക്കെ നല്ല താല്പര്യമാണ്, ക്രാഫ്റ്റിലൊക്കെ. അപ്പൊ ഇത് ഞാൻ ചെയ്തത് ഡബിൾ ഷെയ്ഡ് ആണ്, രണ്ട് കളേഴ്സ് ഉണ്ട്. അപ്പൊ ഇത് ക്ലോത്ത് കൊണ്ട് ചെയ്തതാണിത്. നമ്മള് അപ്പൊ ഇത് ഞങ്ങള് അന്ന് ഞങ്ങൾക്ക് വാർണിഷ് ഉണ്ടായിരുന്നില്ല. അപ്പോ ഞങ്ങൾ ജസ്റ്റ് വീണ്ടും ഫെവിക്കോളോണ്ട് ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്ത് കൊടുത്തതാണ്. ഇത് വുള്ളൻ ത്രെഡ് ആണ്. അപ്പോൾ ഇപ്പോൾ വാർണിഷൊക്കെ ഞങ്ങൾ മേടിച്ചു. അപ്പോൾ ഞങ്ങൾ വീണ്ടും കോട്ടിങ് കൊടുത്തു. അപ്പോൾ വാർണിഷ് ആണെങ്കിൽ നല്ലതായിരിക്കും, കുറച്ചും കൂടി ഷൈനിങ് ഉണ്ടായിരിക്കും. പിന്നെ ഉള്ളത് ഇതാണ്. ഇതും അമ്മ ചെയ്തതാണ്, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തു അത്ര മാത്രം. ഇത് ഒരു പീകോക്ക് ഷെയ്ഡ് ഗ്രീൻ അങ്ങനെയൊക്കെ വെറൈറ്റി കളറിന്. ക്ലേ ഇല്ലേ, നമ്മളുടെ ക്ലേ പറയുമ്പോൾ ഏതാ ഒരു ക്ലേ ഉണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് അമ്മ ചെയ്ത ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കാനായിട്ട് അമ്മ ചെയ്ത വർക്കുകളാണ്. ടോപ്പിലായിട്ടും അതേമാതിരി ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഇവിടെ ഒരു ഒരു റെഡ് കളർ ഒരു ലൈൻ കൊടുത്തു. അത് ഫുൾ ഇങ്ങനത്തെ അക്രിലിക് കളേഴ്സ് കൊണ്ട് ഞങ്ങളിതൊക്കെ ഉപയോഗിച്ചു. പിന്നെ ഇതൊരു ബ്ലൂ ബോട്ടിൽ തന്നെയാണ്, അതിൽ അമ്മ ചെയ്തില്ല. പിന്നെ ഇത് ഈ അക്രിലിക് കളേഴ്സ് കൊണ്ട് ഫ്ലവേഴ്സ് ഒക്കെ ഉണ്ടാക്കിയിട്ട് അമ്മ സ്റ്റോൺസ് ഒക്കെ കൊടുത്തു, മീൻസ് ബീഡ്സ് അങ്ങനൊക്കെ കൊടുത്തു. ഈ ബോട്ടിലും അത് ഫുൾ റെഡ് ഫ്ലവേഴ്സ് ആണ്. നല്ല ഭംഗിയായിരിക്കും, ഇങ്ങനെ ഒരുമിച്ച് വെക്കുമ്പോ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും. അതേമാതിരി ഇതും അമ്മ ചെയ്യുന്ന ഒരു വർക്കാണ്. ഇതും സ്റ്റോൺസ് ഒക്കെ വെച്ചാണ്. അമ്മേന്റെ അടുത്ത് കൊറേ അമ്മേന്റെ ഡ്രസ്സുകൾക്ക് വെക്കാൻ കളക്ഷൻ ചെയ്ത് വെക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ചെയ്തതാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു ബോട്ടിൽ വർക്കാണ് ഇത്. നല്ല ബ്രൗൺ ജസ്റ്റ് സ്പോഞ്ചോടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തതാണ്. പിന്നെ ഇത് ഇത് നമ്മളുടെ എക്സെല്ലില്ലേ, എക്സെല്ലോണ്ട് ചെയ്താണ്, എക്സെല് പൊടിപ്പിച്ചിട്ടോ ചെയ്താണ്. പിന്നെ നമ്മൾ ഫുൾ കൊടുത്തിട്ട് നമ്മളെ ഓരോരോ അങ്ങനെയാണ് ഇത്. പിന്നെ ഇത് ഇതൊക്കെ കാണുമ്പോ ഇത് നല്ല സിമ്പിൾ ആയിരിക്കും, പക്ഷെ നല്ല ഡിഫിക്കൽട്ടി ഉള്ള ഒരു വർക്ക് തന്നെയാണ് ഇത്. കാരണം സീക്വൻസ് കൊണ്ട് അത് കൊടുത്തിരിക്കണം. അത് ഞങ്ങളെ വരച്ചു കൊടുത്തത്. പിന്നെ ഞങ്ങൾ അമ്മയും ഞാനും കൂടിയിട്ട് സീക്വൻസ് വർക്ക് ഒക്കെ ഒന്ന് ചെയ്തു. അപ്പൊ ബാക്കിലൊരു വർക്ക് ഉണ്ട്, അതേമാതിരി ജസ്റ്റ് ഒന്ന് ചെയ്തതാണ്. ഇതൊരു പെൻസിൽ സീക്വൻസ് കൊടുത്തിരുന്നു ഇവിടെ, പക്ഷെ സിൽവർ കളർ. ഇത് എന്റെ ഫേവറേറ്റ് ബോട്ടിൽ തന്നെയാണ്. ഗോൾഡൻ ഒരു ഗോൾഡൻ നമ്മളെ ഈ ഈ ഗ്ലിറ്റർ പൗഡർ ആണോ മറ്റു സാധനം എനിക്കറിയില്ല കറക്റ്റ്ലി. പിന്നെ ഇത് ഇത് പറഞ്ഞ നമ്മൾ ചിരട്ട ചിരട്ടോണ്ട്
മെറ്റാലിക് കളേഴ്സ് ഉണ്ട്, അന്നിതൊക്കെ ഭയങ്കര ഫേമസ് ആയ ഒരു വർക്ക് തന്നെയായിരുന്നു ഇത്. അപ്പൊ നമ്മള് ജസ്റ്റ് ഫിംഗർ കൊണ്ട് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ അത് ഗ്ലൂ ഗൺ കൊണ്ടാണ് അത് നമുക്ക് ടിഷ്യൂ ആയിട്ട് കൊടുക്കണ്ട, ടിഷ്യൂ അതിന്റെ ഒരു ടെക്സ്ചർ കിട്ടാനായിട്ട് ടിഷ്യൂന്റെ കൊടുക്കാം. ജസ്റ്റ് ഇങ്ങനെ നമ്മള് അങ്ങനെ ചെയ്തതാണിത്. സ്പ്രേ ബോട്ടിൽസ് ഉണ്ടായിരുന്നു കുറച്ച്, അപ്പൊ സ്പ്രേ ബോട്ടിൽസ് സെയിം സാധനം തന്നെ ജസ്റ്റ് ഒന്ന് കൊടുത്തു, അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു ബാർബി കാണുന്നുണ്ട്. ആ ബാർബി പറയുമ്പോ നമ്മളെ അതൊരു അരി കൊണ്ട് ചെയ്തതാണ്, അരിയും കടുകും. ഇതിന്റെ പൊടിയാണ് കടുക്. അപ്പൊ നമ്മളെ ഈ പണ്ട് നമ്മൾ കിൻഡർ ജോയൊക്കെ നന്നായിട്ട് തിന്നുന്ന ഒരു ആൾക്കാർ തന്നെയായിരുന്നു. അപ്പൊ അത് അതിന്റെ കൊറേ ഗിഫ്റ്റും ഗിഫ്റ്റുമാര് കിട്ടും. അപ്പൊ ഉടുപ്പ് മാതിരി തോന്നാൻ വേണ്ടിട്ടാണ് അങ്ങനെ ചെയ്തതാണ്. അപ്പൊ ബാർബി ഒക്കെ പറയുമ്പോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഇതാണ് പെണ്ണുങ്ങൾക്ക് പ്രത്യേകിച്ച്. അപ്പൊ പിന്നെ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തോ അറിയില്ല എനിക്ക്. ഇത് പറയുമ്പോ ക്ലേ കൊണ്ട് ചെയ്തതാണ്. അപ്പോ ഇതൊക്കെ തന്നെ ഉള്ളു. ആ സോറി, അതും കൂടി ഉണ്ട്. അത് ഡെറ്റോളിന്റെ ബോട്ടിലാണ്, ഗ്ലാസ് തന്നെയാണ് അത്. അപ്പൊ അന്ന് ഞങ്ങൾക്ക് പെയിന്റ് ഈ ലോക്ക്ഡൗൺ കാര്യങ്ങൾ സമയൊക്കെ ആയതുകൊണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഗിറ്റാർ കൊണ്ട് ചെയ്തോളാണ് റെഡ് കൊടുത്തിട്ട് നമ്മളെ ഡ്രസ്സിന്റെ കഥയുമായി ഇതും ഡ്രസ് തന്നെയാണ്. അതുകൊണ്ട് ഒരു ഇതൊക്കെ ചെയ്തു. പിന്നെ നമ്മളെ ഗ്രീറ്റിംഗ് കാർഡ്സ് മീൻസ് ഇങ്ങനെ കല്യാണ കഥകളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അല്ല ഓരോരോ വർക്ക് വരും, അത് ഇങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയിരുന്നു. അപ്പൊ ജസ്റ്റ് ഞങ്ങൾ അതൊക്കെ കളക്ട് ചെയ്യും, കൊടുത്ത. പിന്നെ അതിൽ ഒരു റെഡ് കളറും കൂടി കൊടുത്തിരിക്കണം അതില് മേലായിട്ട്. ഗോൾഡൻ നമ്മളെ മെറ്റാലിക് കളേഴ്സിൽ ആ ഗോൾഡൻ കൂടി കൊടുത്തിരിക്കണം. അത് പറയുമ്പോ മമ്മി ചെയ്തതാണ്. അത് ഒരു ടെക്സ്ചർ ഉണ്ടായിരുന്നു കേട്ടോ, ഫ്ലവേഴ്സിന്റെ ടെക്സ്ചർ സ്പ്രേ ബോട്ടിൽ തന്നെയാണ്. അങ്ങനെ നമ്മൾ സ്റ്റോൺസ് വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് അടിയിൽ കൊറേ ഒരു പുല്ല് മാതിരി റെഡ് കൊണ്ട് ചെയ്തിരിക്കണം. അപ്പൊ നിങ്ങൾക്ക് ഇതേമാരിയൊക്കെ ചെയ്യാം, കാരണം ഇതൊക്കെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ സമയം പോകുന്നതും അറിയില്ല. ആ സമയത്ത് ഞങ്ങൾക്ക് ഇങ്ങനെ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ വർക്കുകള്. അപ്പൊ അടുത്ത വീഡിയോയിൽ ഇതിന്റെ ബാക്കി ഉണ്ടായിരിക്കും. ഓ സോറി, ഞാൻ മറന്നു. ഇത് പറയുമ്പോ ഞങ്ങള് ചിഞ്ചു ചേച്ചി ചെയ്തതാണിത്. അപ്പൊ ഈ ഇനി വരുന്ന വീഡിയോസിൽ ഞങ്ങളെ ചിഞ്ചു ചേച്ചി ഉണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് കാണാം ആരാണ് ചിഞ്ചു ചേച്ചി ഒക്കെ നിങ്ങൾക്ക് അറിയാം. ബേർത്ത്ഡേക്ക് തന്നത് ഫുൾ ഗുള്ളൊക്കെ ആയിട്ട് നമുക്ക് അപ്പോ പരിചയപ്പെടാം എങ്ങനെ ചെയ്ത കാര്യങ്ങളൊക്കെ പറയാം. ഞങ്ങള് ഫോട്ടോ ഒക്കെ വെച്ചിരിക്കണു. ചിഞ്ചു ചേച്ചിക്ക് താങ്ക് യു. അപ്പോ നല്ല രസമുള്ളായിരുന്നു. അപ്പോ ഞങ്ങള് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്, എൻഡ് ചെയ്യാണ്. അപ്പൊ എല്ലാരും പറയുന്ന മാതിരി ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, കമന്റ് ചെയ്യാ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അത് മറന്നുപോയി. സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണം. ഇത്ര തന്നെയുള്ള വീഡിയോ. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.